അക്യുഅമേജ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും തുമ്മാത്തവർ ഉണ്ടാവില്ല. തുമ്മൽ വലിയൊരു അനുഗ്രഹമാണെങ്കിലും ചിലപ്പോൾ രോഗലക്ഷണവുമാകാം. ചില ആളുകളുണ്ട് രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഒരുപാട് പ്രാവശ്യം തുമ്മുന്നവർ. ഇത്തരം ആളുകൾക്ക് ഒരുപാട് മാനസികവും ശാരീരികവുമായ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. ഇങ്ങനെ തുടർച്ചയായി തുമ്മുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനോ ഭക്ഷണം പാചകം ചെയ്യാനോ പൊതു സദസ്സിൽ സമാധാനത്തോടെ പങ്കെടുക്കാനോ ഇവർക്ക് സാധിക്കുന്നില്ല. ഇത്തരം ആളുകൾക്ക് നല്ലൊരു റെമഡിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. സാധാരണ നിലക്ക് തുമ്മുന്നവരുണ്ട്. അടച്ചിട്ട റൂമുകൾ നന്നാക്കുന്ന സമയത്ത്, പുസ്തകങ്ങൾ തട്ടിക്കുടയുന്ന സമയത്ത്, അതുപോലെ മുളക്, മല്ലി തുടങ്ങിയ വസ്തുക്കൾ പൊടിക്കുന്ന സമയത്തൊക്കെ സാധാരണ നിലക്ക് തുമ്മാറുണ്ട്. ഇതൊരു രോഗമായി കരുതേണ്ടതില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ പുറത്തു നിന്ന് ഉള്ളിലേക്ക് വരുന്ന വേസ്റ്റുകളെ ശരീരം പ്രതിരോധിക്കുന്ന ഒരു പ്രവർത്തനമാണ് തുമ്മൽ. എന്നാൽ സ്ഥിരമായി തുമ്മുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവരുടെ ശോധന കറക്റ്റ് ചെയ്യുക, അതുപോലെ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക, വിശക്കുന്ന സമയത്ത് മാത്രം ഭക്ഷണം കഴിക്കുക, ദാഹമുള്ള സമയത്ത് ശുദ്ധജലം ദാഹം തീരുന്നത് വരെ കുടിക്കുക. നമുക്ക് ചികിത്സയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ഒരു കളർ തെറാപ്പി പരിചയപ്പെടാം. റെഡ് കളറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സുജോക്ക് അക്യുപങ്ചറിൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ CP കറസ്പോണ്ടൻസ് ഏരിയ നിലനിൽക്കുന്നത് കൈയിൻ്റെ ഉൾവശത്താണ്. അവിടെ റെഡ് കളറാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മുടെ ചെറുവിരലിൻ്റെയും രണ്ടാമത്തെ വിരലിൻ്റെയും നടുവിൽ നിന്നാണ്, ഏകദേശം നടുഭാഗത്ത് നിന്ന് താഴെ ഭാഗത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് നേരെ അവസാനിക്കുന്നത് രണ്ടാമത്തെ വിരലിൻ്റെയും മൂന്നാമത്തെ വിരലിൻ്റെയും താഴെ ഭാഗത്തേക്കാണ് ഈ കളർ അവസാനിക്കുന്നത്. അക്യുപഞ്ചർ തിയറി പ്രകാരം ലങ്സിൻ്റെ യങ് ഓർഗൺ വൻകുടലാണ്. അവിടെയാണ് നാം കളർ ചെയ്യുന്നത്. മറ്റൊരു തെറാപ്പി സീഡ് തെറാപ്പിയാണ്. നമ്മുടെ ചുണ്ടുവിരലിൻ്റെ ഒന്നാമത്തെ മടക്കും അതുപോലെ രണ്ടാമത്തെ മടക്കിലും നാം സീഡ് തെറാപ്പി ചെയ്യുന്നത്. അവിടെ നല്ല ചെറുപയർ, മുളക്കാൻ പ്രാപ്തിയുള്ള ചെറുപയറാണ് ഇതുപോലത്തെ പേപ്പർ ടേപ്പുകളിൽ വെച്ചിട്ട് ഒട്ടിക്കേണ്ടത്. ചെറുപയർ വെക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ മുള വരുന്ന ഭാഗം, ചെറുപയറിൻ്റെ മുള വരുന്ന ഭാഗം സ്കിന്നിൽ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നാം ചെറുപയർ വെക്കേണ്ടത്. ഇതിലേത് ചികിത്സയും നിങ്ങൾക്ക് സ്വീകരിക്കാം. പകലും രാത്രിയും ഒക്കെ നിങ്ങൾക്കിത് ചെയ്യാം. പകലാണെങ്കിൽ 5 മണിക്കൂർ വരെ നിങ്ങൾ കളർ തെറാപ്പി ചെയ്യാം. സീഡ് തെറാപ്പി 3-4 മണിക്കൂർ വരെ നിങ്ങൾക്ക് സീഡ് തെറാപ്പി ഉപയോഗിക്കാം. രാത്രിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ രാവിലെ ഒഴിവാക്കിയാൽ മതി. തുടർച്ചയായ തുമ്മൽ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.